ഇന്നത്തെ വീഡിയോ കേടായിട്ടുള്ള ഒരു UPS ഉണ്ട്. കമ്പ്യൂട്ടറിനൊക്കെ ഉപയോഗിക്കുന്ന UPS ഉണ്ടാവുമല്ലോ, അതിൻ്റെ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിട്ട് ലിഥിയം അയൺ ബാറ്ററികളൊക്കെ വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പോട്ട് വെൽഡിംഗ് മെഷീൻ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ UPSൻ്റെ ട്രാൻസ്ഫോമർ മാത്രമാണ് കേട്ടോ, ബാക്കിയൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതിൽ നമ്മൾ 2-3 വൈൻഡിങ് ഉണ്ടാവും UPSൻ്റെ ട്രാൻസ്ഫോമറിൽ. അതിലാവശ്യമായ വൈൻഡിങ് അവിടെ നിലനിർത്തിയിട്ട് ബാക്കി നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് പകരം അവിടെ ഗേജ് കൂടിയ വയറിട്ട് വൈൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടായി തോന്നും, പക്ഷേ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. ഇതിൽ 4 വയറാണ് ഇപ്പോൾ കാണുന്നത്. ഒരു യെല്ലോ വയറുണ്ട്, ബ്ലൂ വയറുണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഇതിൽ നമ്മൾ ഈ 2 അറ്റത്തുള്ള വയറുകൾ കറണ്ട് കൊടുത്താൽ ഇപ്പുറത്ത് നമുക്ക് ഒരു വോൾട്ടേജ് കിട്ടും. ഇവിടെ നമുക്ക് കാണുന്നത് ഇപ്പോൾ നമ്മൾ കറണ്ട് കൊടുക്കുന്നത് ഈ ബ്ലാക്ക് വയറിലും അവസാനം കാണുന്ന യെല്ലോ വയറിലുമാണ്. ആ സമയത്ത് നമുക്ക് 7.2 കിട്ടി. പിന്നെ ഓരോ വയറും നമ്മൾ മാറ്റുന്നതിനനുസരിച്ച് വോൾട്ടേജ് വ്യത്യാസം നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള വോൾട്ടേജ് നമുക്ക് അവിടുന്ന് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും കൂടി അത് ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ 6 വോൾട്ടാണ് രണ്ടാമത്തെ വയറിൽ കിട്ടുന്നത്. ഈ വയറുകളിൽ നമുക്കൊരു സെലക്ടർ സ്വിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇൻപുട്ടിൽ കൊടുക്കുന്ന വോൾട്ടേജിനനുസരിച്ച് ഔട്ട്പുട്ടിൽ നമുക്ക് വോൾട്ടേജ് വ്യത്യാസം കിട്ടുമല്ലോ. അപ്പോൾ അതിന് സെലക്ടർ സ്വിച്ച് വെച്ചിട്ട് നമുക്ക് ഈ വെൽഡിങ് സമയത്ത് വോൾട്ടേജ് പോരാ എന്നുണ്ടെങ്കിൽ മാറ്റി കൊടുക്കാനൊക്കെ അത് ഉപയോഗിക്കാം. ഇനി നമ്മൾ കെയർഫുള്ളായിട്ട് നമ്മൾ ഇതിൻ്റെ കോറുകൾ അഴിച്ച് മാറ്റുക എന്നുള്ളതാണ്. ഈ കോറുകൾ നമുക്ക് തിരിച്ച് ഇതിലേക്ക് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ളതുകൊണ്ട് അത് കെയർഫുള്ളായിട്ട് തന്നെ കംപ്ലൈൻറ്റുകളൊന്നും വരാത്ത രൂപത്തിൽ തന്നെ നമ്മളത് അഴിച്ച് മാറ്റുക. ഈ ട്രാൻസ്ഫോമർ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ 2 വൈൻഡിങ്ങും സെപ്പറേറ്റായി വൈൻഡ് ചെയ്ത രൂപത്തിലുള്ള എടുക്കുകയായിരിക്കും നന്നാവുക. ഒന്നിന് മുകളിൽ ഒന്നായി വൈൻഡ് ചെയ്തത് ചെയ്യാം, പക്ഷേ എന്നിരുന്നാലും മറ്റേ രണ്ടാമത്തെ 2 സെക്ഷനായിട്ട് ചെയ്യുന്നതായിരിക്കും നന്നായിരിക്കുക. അപ്പോൾ ഇവിടെ ഉള്ളത് 2 സെക്ഷൻ അതിൻ്റെയാണ് ബോബിന്മ കാണുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇൻസുലേഷനൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഈ വൈൻഡിങ്ങിൽ വ്യത്യാസപ്പെടുത്താൻ വേണ്ടിയിട്ട് ആദ്യത്തെ വൈൻഡിങ് അതിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലുള്ള കട്ടി കൂടിയ കമ്പിയുണ്ട്, അത് നമ്മൾ എടുത്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. പകരം നമ്മൾ അവിടെ ഗേജ് കൂടിയ കമ്പിയാണ് ഇടേണ്ടത്. കമ്പിക്ക് പകരം നമ്മളിവിടെ വയർ ഇട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള വയർ 6mm വയറാണ്. അപ്പോൾ ഈ 6mm വയർ ഇടാനുള്ള കാരണം എന്താ വെച്ചാൽ അത്ര ഇതിൽ കൊള്ളുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ കട്ടിയുള്ളത് ഇട്ടാൽ കുറച്ചും കൂടി ആംബിയർ നമുക്ക് കൂടുതൽ കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള ട്രാൻസ്ഫോമർ നമുക്ക് വലുത് ഉപയോഗിച്ചിട്ട് വല്ല ഇൻവെർട്ടറിൻ്റെ ഈ ട്രാൻസ്ഫോമറുകളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. കുറച്ചും കൂടി ആംബിയർ കൂടുതൽ കിട്ടും. അത് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സർക്യൂട്ട് കട്ട് ഓഫ് ബോർഡുകളൊക്കെ വെച്ചിട്ടുള്ള വേറൊന്ന് നമുക്ക് കണ്ടിന്യൂസ് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു മെഷീൻ വേറെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇതിൻ്റെ നമ്മൾ കട്ടി കൂടി ആ വയർ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ 6mm കേബിളാണ് ചുറ്റാൻ പോകുന്നത്. ഇതിൽ 5-6 ഒരു ചുറ്റുകൾ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ തന്നെ ഏകദേശം നമുക്ക് ആവശ്യമായ വോൾട്ടേജും ആംബിയറും കിട്ടും. ഈ കേബിൾ ഉപയോഗിച്ചിട്ട് വൈൻഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ ഉള്ളിലുള്ള ആദ്യത്തെ പ്രൈമറി വൈൻഡിങ്ങിനൊന്നും ഒരു ഡാമേജും വരാൻ പാടില്ല. പിന്നെ അതിൻ്റെ അറ്റങ്ങളൊക്കെ നമ്മൾ ബോബിൻ്റെ പുറത്തേക്ക് ആൾറെഡി കൊടുത്തിട്ടുണ്ട്, അതൊന്നും പൊട്ടിപ്പോകാനൊന്നും പാടില്ല. നമ്മൾ ആവശ്യമായ വൈൻഡിങ് ആയാൽ അതിപ്പോൾ 5 എണ്ണമാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. 5 എണ്ണമായി കഴിഞ്ഞാൽ നമുക്കത് ടാപ്പ് ചുറ്റി അവിടെ നന്നായിട്ട് ഉറപ്പിക്കുക. അത് പൊങ്ങി നിൽക്കാത്ത രൂപത്തിൽ വേണം ചെയ്യാൻ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആ കോറ് ഇട്ട് കൊടുക്കാനുള്ളതാണ്. പിന്നെ കണക്ഷനുകളൊക്കെ ഇൻസുലേറ്റ് ചെയ്യുക. നന്നായിട്ട് ഇൻസുലേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കോറ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ള സാധാരണ ഇൻസുലേഷൻ ടാപ്പാണ്. പിന്നെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ടാപ്പുകൾ വാങ്ങാൻ കിട്ടും, അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഈ ഹീറ്റ് ആവുന്ന സമയത്ത് ഇൻസുലേഷൻ ടാപ്പ് ആകുമ്പോൾ അതിൻ്റെ ആ പശയിൽ ചെറിയൊരു വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതിന് ശേഷം കെയർഫുള്ളായി നമ്മൾ ഈ കോറുകൾ തിരിച്ചിട്ട് കൊടുക്കുക. കോറുകൾ അതിന് അഴിച്ചെടുത്ത് അത്രത്തോളം തന്നെ ഇട്ട് കൊടുത്തായിരിക്കണം. അത് ഇടാൻ പ്രയാസമാണെങ്കിലും അത് എങ്ങനെയെങ്കിലും അതിലേക്ക് കയറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ എഫിഷ്യൻസിയിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. കോർ ഏരിയ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ട്രാൻസ്ഫോമറിൻ്റെ എഫിഷ്യൻസി കണക്കാക്കുന്നത്. അതുകൊണ്ട് എത്രത്തോളം കോറാണോ അതിനെടുത്ത് അത് മുഴുവനായി തന്നെ വെച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മളെ വർക്ക് തീർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വോൾട്ടേജ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഇൻപുട്ടായിട്ട് കൊടുക്കേണ്ട ഭാഗത്ത് നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്ന രൂപത്തിൽ 4 വയറുകളാണുള്ളത്. അതിൽ ആ ബ്ലാക്ക് വയർ കോമൺ ആയി കൊടുക്കുക, ബാക്കിയുള്ളതിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാം. ഇപ്പം നമുക്ക് കിട്ടിയ വോൾട്ടേജ് 1.5 ആണ്. ആംബിയർ കൂടുതലായിരിക്കും, അത് 100 ആംബിയർ വരെ ഉണ്ടാകും. ഇനി നമുക്ക് ഈ വൈൻഡിങ്ങിൽ നിന്ന് ഒഴിവാക്കിയ ഒരു
കമ്പി, അതായത് അലുമിനിയത്തിൻ്റെ കമ്പിയാണ് ഇവിടെ ഉള്ളത്. ഈ വൈൻഡിങ്ങിൽ ആദ്യം അലുമിനിയം ആയിരുന്നു. അത് നമുക്കൊന്ന് ഈ വോൾട്ടേജ് ആ 1.5 വോൾട്ട് വെച്ചിട്ട് നമുക്ക് കൊടുത്തു നോക്കാം. ആ കമ്പി നന്നായിട്ട് ഉരുകി പോകുന്നുണ്ട്. അപ്പോൾ കോപ്പർ വയർ ആണെങ്കിൽ അത് പൊട്ടുന്നത് നമുക്ക് കാണാമായിരുന്നു. ഇത് പക്ഷേ അത് കോപ്പറല്ല, കോപ്പറാണെന്ന് വിചാരിച്ചെടുത്തതാണ്. നമ്മൾ ആവശ്യത്തിനുള്ള ആംബിയറും വോൾട്ടേജും ഉള്ളതുകൊണ്ട് ഇനി നമുക്കിത് ഒരു കേസിലാക്കുകയാണ് ഇനി അടുത്ത പദ്ധതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് കമ്പ്യൂട്ടറിൻ്റെ തന്നെ പഴയ കേടായിട്ടുള്ള SMPS ഉണ്ട്. ആ SMPSൻ്റെ കേസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ബോർഡുകളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നു. അതിൻ്റെ ഫാന് നമുക്കെടുക്കാം, സ്വിച്ച് വേണമെങ്കിൽ അതെടുക്കാം, പിന്നെ അതിൻ്റെ കേബിളും നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം നമുക്ക് ഇതിൽ ഭംഗിയായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. ഈ ഫാൻ അവിടെ തന്നെ നിലനിർത്താനുള്ള കാരണം നമ്മൾ കണ്ടിന്യൂസ് വെൽഡ് ചെയ്യുന്ന സമയത്ത് ഈ ട്രാൻസ്ഫോമർ ചൂടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിന് ഒന്ന് കൂൾ ചെയ്യുക എന്നുള്ളതുകൊണ്ടാണ് എയർ കൂളിംഗ് സംവിധാനം എന്നുള്ള രൂപത്തിൽ നമുക്ക് ഫാൻ ഇതിൽ തന്നെ കൊടുത്ത് നോക്കാം. ആ രൂപത്തിൽ നമുക്ക് ചെയ്യാം. അതിന് പുറമെ നമുക്ക് വേണ്ടത് ഒരു 12 വോൾട്ടിൻ്റെ ഒരു SMPS വേണം. അതായത് ട്രാൻസ്ഫോമർ ആയാലും കുഴപ്പമില്ല, ഒരു പവർ സപ്ലൈ വേണം. പിന്നെ നമുക്ക് വേണ്ടത് അതിൻ്റെ റാഡ്, റിലേ, സ്വിച്ച്, പിന്നെ കണക്ടറുകൾ, ഇതൊക്കെയാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഈ സംഗതികളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇനി ഈ ബോഡിയിൽ ഇത് സെലക്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഈ ഒരു സംവിധാനത്തിൽ നമ്മൾ ഒരിക്കലും കൺട്രോൾ ചെയ്തിട്ട് അതിന് ഡിലേ ടൈം കൺട്രോൾ ചെയ്യാനോ ആംബിയർ കൺട്രോൾ ചെയ്യാനോ ഉള്ള സംവിധാനം ഇതിൽ വെക്കുന്നില്ല. ഇത് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന വില കുറഞ്ഞിട്ടുള്ള ഒരു മെഷീൻ ആയതുകൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ സർക്യൂട്ടുകൾ ഉപയോഗിച്ചിട്ട് ആംബിയറും പിന്നെ വോൾട്ടേജും കൺട്രോൾ ചെയ്യാവുന്നത് അടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അത് ഇതിനും ആംബിയർ കൂടിയ ഒരു ഇൻവെർട്ടറിൻ്റെ ട്രാൻസ്ഫോമർ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ തൽക്കാലം ഒരു തുടക്കക്കാർക്ക് ചെയ്യാവുന്ന രൂപത്തിലുള്ള ഒരു അത്യാവശ്യം സെല്ലുകളൊക്കെ വെൽഡ് ചെയ്യാവുന്ന രൂപത്തിലുള്ള ഒരു സ്പോട്ട് വെൽഡ് മെഷീനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ അധികം സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പഴയ ഉപയോഗശൂന്യമായ സാധനങ്ങളെന്നാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പെർഫെക്ഷൻ കുറച്ച് കുറവായിരിക്കും. കാരണം ഉപയോഗശൂന്യമായ സാധനങ്ങൾ കൊണ്ടാണല്ലോ ഉണ്ടാക്കുന്നത്. ഈ ഉപയോഗശൂന്യമായ സാധനങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചാൽ ഇതിന് തള്ളിക്കളയാൻ വരട്ടെ. നമ്മുടെ അത്യാവശ്യത്തിനുള്ള വെൽഡിങ്ങുകളൊക്കെ ഈ ലിഥിയം അയൺ സെല്ലുകളൊക്കെ നമുക്ക് ഇതുകൊണ്ട് വെൽഡ് ചെയ്യാൻ സാധിക്കും. ഇത് അത്ര മോശമൊന്നുമല്ല, പെർഫോമൻസൊക്കെ ഉഷാർ തന്നെയാണ്. ഈ കണക്ഷൻ കൊടുക്കുന്നത് വളരെ സിമ്പിളാണ്. ഇത് എല്ലാവർക്കും അറിയുന്ന രൂപത്തിൽ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഈ 12 വോൾട്ട് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇതിന് നമ്മളൊരു റിലേ കൊടുത്തിട്ടുണ്ട്. ആ റിലേയിൽ നമ്മളൊരു ഡിലേ ടൈം കിട്ടാൻ വേണ്ടിയിട്ട് ആ റിലേൻ്റെ ഇൻപുട്ട് പറഞ്ഞാൽ റിലേക്ക് കൊടുക്കുന്ന കോയിലിൽ നമ്മൾ കപ്പാസിറ്ററും കൂടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുഷ് ബട്ടൺ ഒന്ന് അമർത്തി വിടുമ്പോൾ ശരിക്ക് ആ കപ്പാസിറ്റർ ചാർജ് ആവുന്ന സമയത്ത് ഒരു ചെറിയൊരു ഡിലേ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ ആ റിലേ ഡിസേബിൾ ആകുന്നത്. അപ്പോൾ ആ ഒരു ടൈം നമുക്ക് കണക്കാക്കി കിട്ടാൻ നമുക്ക് കപ്പാസിറ്ററുകൾ പാരലായിട്ട് കൊടുത്താൽ അതിൻ്റെ ടൈം കൂട്ടി കിട്ടും. ആ ഒരു സിസ്റ്റമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പുഷ് സ്വിച്ച് പുറത്തേക്ക് ഇടുന്നുണ്ട്. അതും പിന്നെ ആ റിലകൾ വർക്ക് ചെയ്യുന്നത് ഈ ഫാൻ വർക്ക് ചെയ്യാനാണ് 12 വോൾട്ട് ഉപയോഗിക്കുന്നത്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള 12 വോൾട്ടിൻ്റെ നമ്മളെ LED-ക്കൊക്കെ കൊടുക്കുന്ന ആ ഒരു ബോർഡ് കിട്ടുമല്ലോ, പവർ സപ്ലൈ ബോർഡ്, അതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ പഴയ റിലേ, ആംബിയർ കുറഞ്ഞ റിലേ ഞാൻ 3 എണ്ണം പാരലായിട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയ ട്രാൻസ്ഫോമറിൻ്റെ ഇൻപുട്ടാണ് റിലേയിലൂടെ കൊടുക്കുന്നത്, അല്ലാതെ ഔട്ട്പുട്ടല്ല. ഔട്ട്പുട്ടാകുമ്പോൾ ആംബിയർ കൂടുതലായിരിക്കുമല്ലോ, അപ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇൻപുട്ട് കൊടുത്താൽ മതി. ഈ റിലേ എനാബിൾ ആവുന്നത് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു LED-യും ഒരു റെസിസ്റ്ററും കൂടി കൊടുക്കുന്നുണ്ട്. ഈ റിലേൻ്റെ ചാർജ് പെട്ടെന്ന് ഡിസ്ചാർജ് ആവാനും കൂടി അത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയും കൂടി ഒരു ഗുണം അതിനുണ്ട്. പിന്നെ ഇതിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു അഡീഷണൽ കണക്ഷൻ പുറത്തേക്ക് ഇട്ടാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കപ്പാസിറ്റർ നമ്മുടെ ടൈമിനനുസരിച്ച് പുറത്ത് നിന്ന് ആ കണക്ടറിൽ കൊടുത്താൽ ടൈം കൂട്ടാനും കുറക്കാനും പറ്റുന്ന രൂപത്തിൽ നമുക്ക് സംവിധാനം ചെയ്യാൻ പറ്റും. ഇവിടെ 6mm കേബിളാണ് ഉപയോഗിച്ചതെന്ന് ആദ്യം തന്നെ പറഞ്ഞു. നമുക്ക് വേണമെങ്കിൽ 6mm കേബിളിന് പകരം നമുക്ക് 35 വേണമെങ്കിൽ ഉപയോഗിക്കാം. ഒരൊറ്റ വൈൻഡിങ് മാത്രം മതി. അതിലൊരു 1 വോൾട്ടിൻ്റെ അടുത്ത് കിട്ടും. നല്ല പെർഫോമൻസും ആയിരിക്കും, ആംബിയർ കൂടുതലായിരിക്കും. പക്ഷേ ഇത് വയറ് അതിൻ്റെ ഉള്ളിലൂടെ ചുറ്റാനുള്ള ഒരു പ്രയാസം കൊണ്ടാണ് ഞാൻ ഈ 6mm ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും ഇത് നല്ല പെർഫോമൻസ് തന്നെയാണ്. പിന്നെ കപ്പാസിറ്റർ നമുക്ക് നേരത്തെ പറഞ്ഞ മാതിരി കൂട്ടി കൊടുക്കണമെങ്കിൽ ഒരു പിന്ന്, കപ്പാസിറ്റർ കണക്ട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു പിന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ക്ലിയർ ആവുന്നതാണ്.
ഇപ്പോൾ കണക്ഷൻ കൊടുക്കുന്നതൊക്കെ ഏകദേശം ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. പഴയ റീല ആയതുകൊണ്ടാണ് നമ്മൾ 2-3 റീലകളൊക്കെ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഇൻപുട്ട് സൈഡിൽ 2 വയർ ബാലൻസ് ഉണ്ട്. നമുക്ക് സെലക്ടർ സ്വിച്ച് വെച്ചിട്ട് കൊടുക്കാമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മളത് ഉപയോഗിക്കുന്നില്ല. അത് തൽക്കാലം ചുരുട്ടി അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. പിന്നെ ആവശ്യമായ സാധനങ്ങൾക്ക് നമ്മൾ അവിടെ കറക്റ്റായിട്ട് ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ട്രാൻസ്ഫോമറിനൊന്നും ക്ലാമ്പില്ല, അതൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ റിലേ ഒക്കെ നമ്മളവിടെ ഒട്ടിക്കുകയാണ്. ഇനി നമുക്ക് കപ്പാസിറ്ററിൻ്റെ ആ ടൈമിംഗ് സംവിധാനം ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിലിപ്പോൾ നമ്മൾ പവർ കൊടുത്തിട്ടുണ്ട്, സ്വിച്ച് ഓൺ ചെയ്തു, ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ സ്വിച്ചിനുള്ള ഒരു പുഷ് സ്വിച്ചിനുള്ള വയർ പുറത്തിട്ടിട്ടുണ്ട്. ഇത് രണ്ടും തട്ടിച്ച് കൊടുക്കുമ്പോൾ ആ ലൈറ്റ് കത്തും, അതായത് റിലേ വർക്ക് ചെയ്യുമെന്ന് അർത്ഥം. ഇനി ഇതിപ്പോൾ കപ്പാസിറ്റർ വെക്കാത്തതുകൊണ്ട് സ്വിച്ച് വിട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഓഫ് ആവുന്നുണ്ട്. അപ്പോൾ ആ കപ്പാസിറ്ററിൻ്റെ കണക്ഷൻ കൂടി നമ്മൾ കൊടുക്കുക, പ്ലസ് ഒരു പാരലൽ കപ്പാസിറ്റർ കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 1 സെക്കൻഡൊക്കെ തട്ടിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. അത് പുഷ് ബട്ടൺ അമർത്തി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് 1 സെക്കൻഡോ അല്ലെങ്കിൽ ആവശ്യമായ ആംബിയറിനനുസരിച്ചാണല്ലോ നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വെൽഡ് ആവുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കപ്പാസിറ്റർ കൊടുത്ത് അത് ആൾറെഡി നമ്മൾ ക്ലിയർ ആക്കണം. നമ്മുടെ കയ്യിലുള്ള നിക്കൽ സ്ട്രിപ്പിൻ്റെ കനവും പിന്നെ ചെയ്യുന്ന സെല്ലിൻ്റെ ഇപ്പോൾ ചൂട് താങ്ങാനുള്ള ശേഷി, അതായത് ഇപ്പോൾ 18650 ആ ഏരിയ അല്ല, വെൽഡിങ് ഏരിയ അല്ല 32,650 ഉണ്ടാവുക. അപ്പോൾ വെൽഡിങ് നിയമങ്ങൾ പ്രകാരം നമുക്ക് ഒരു വെൽഡ് ചെയ്യുന്ന സമയത്ത് ഹീറ്റ് പെട്ടെന്ന് ട്രാൻസ്ഫർ ആയി പോകും. അപ്പോൾ അത്രയും ട്രാൻസ്ഫർ ആയി പോകുന്നതിന് കൂടുതൽ ആംബിയർ ഉപയോഗിക്കേണ്ടി വരും. ട്രാൻസ്ഫർ ആയി പോകാത്തതിന്, അതായത് കുറഞ്ഞ ഏരിയ ഉള്ളതിന് നമുക്ക് കുറച്ച് ആംബിയർ മതി, അല്ലെങ്കിൽ ബാറ്ററി ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. കൂടുതൽ ആംബിയർ കുറഞ്ഞ ഏരിയക്കുള്ളതിന് കൊടുത്തു കഴിഞ്ഞാൽ ബാറ്ററി ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് അതിനനുസരിച്ചുള്ള കപ്പാസിറ്റർ നമ്മൾ കൂട്ടി കൊടുക്കാം. ശേഷം പിന്നെ നമ്മൾ അടിച്ചു നോക്കിയാൽ നമുക്ക് അതിൻ്റെ ഏകദേശം ഒരു ലെവൽ കിട്ടും. അപ്പോൾ അത്രയും കപ്പാസിറ്റർ നമ്മളവിടെ പെർമനൻ്റായി ഫിക്സ് ചെയ്യുകയോ അല്ലെങ്കിൽ പുറത്തേക്കൊരു സോക്കറ്റ് മാതിരി നമ്മൾ വയർ ജമ്പറൊക്കെ ഉപയോഗിക്കുന്ന സോക്കറ്റുകളുണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് അതിലേക്ക് കണക്ട് ചെയ്തിട്ടോ ചെയ്യാവുന്നതാണ്. ഇനി വേണ്ടത് നമുക്ക് വെൽഡ് ചെയ്യാനുള്ള പിന്നാണ്, റാഡ്. അപ്പോൾ അത് എടുത്തിട്ടുള്ളത് 6 ഗേജിൻ്റെ എർത്ത് കമ്പിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കൂർപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കണക്ടറും അതിനോട് കൂടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു സൈഡിൽ കണക്ടർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ വയർ കണക്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കണക്ടറിൻ്റെ ഇടയ്ക്ക് ഒരു ഇൻസുലേറ്റർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് പെർമനൻ്റ് ആയിട്ട് നമ്മൾ വുഡിൻ്റെ ഇതിലോ എന്തെങ്കിലും കൊടുത്താൽ മതി. 2 നിക്കൽ സ്ട്രിപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് നമ്മൾ കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ അകലം കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടി അടുത്താക്കുമ്പോൾ നമുക്ക് വെൽഡ് ചെയ്യാനും ബാറ്ററിയൊക്കെ വെൽഡ് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടുള്ളൂ, ഒരു അനായാസേന വെൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങാത്ത രൂപത്തിലുള്ളതാണ്. ഇത് ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. വലിയ ബാറ്ററിക്കാണെങ്കിൽ ഓക്കെ, 18,650 ആണെങ്കിൽ ഇത് മതിയാവില്ല. ഇതിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒട്ടിക്കുന്ന സമയത്ത് 2, 3, 4 പ്രാവശ്യമാണ് ഒരു സെല്ലിൽ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ വെൽഡ് ചെയ്യുന്നത്. അതായിരിക്കും നന്നാവുക. ഇപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം ഹാർഡായിട്ട് തന്നെ അത് വെൽഡ് ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് ഇനി ബാറ്ററിക്ക് ഉപയോഗിക്കാവുന്നതാണ്.